എന്ന സാധാരണക്കാരിയായ ഗ്രാമീണ പെൺകുട്ടിയെ ഫൂലൻ ദേവി എന്ന ഭയങ്കരിയായ കൊള്ളക്കാരിയാക്കിയത് സമൂഹം അവളുടെ മേൽ അടിച്ചേൽപ്പിച്ച പീഡനങ്ങളാണ്. 1963 ഓഗസ്റ്റ് 10 ഉത്തർപ്രദേശിൽ യമുനാ നദിയുടെ തീരത്തുള്ള ഗോർഹാക്ക പൂർവ എന്ന പേരുള്ള ഗ്രാമത്തിൽ ദേവീദീൻ മൂലാ ദമ്പതികളുടെ മകളായിട്ടാണ് ഫൂലൻ ജനിക്കുന്നത്. ചമ്പൽ കാടുകളെ വിറപ്പിച്ച കാടിന്റെ റാണി, കാട്ടുകൊള്ളക്കാരി എന്ന നിലയിൽ വാർത്തയിലെത്തി പിന്നീട് MP ആയി മാറി അവസാനം ശത്രുക്കളാൽ വധിക്കപ്പെട്ട സംഭവ ബഹുലമായ ജീവിതത്തിനുടമ. സ്വാഗതം ഹ്യൂമാനിറ്റി. കുടുംബത്തിലെ നാലാമത്തെയും ഏറ്റവും ഇളയതുമായ പുത്രിയായിരുന്നു ഫൂലൻ. മല്ലാഹ് ജാതിയിൽ വളരെ നിർധനരായ കുടുംബത്തിലായിരുന്നു ഫൂലന്റെ ജനനം. കർഷക കുടുംബമായിരുന്നു അവരുടേത്. അന്നന്നത്തെ അന്നത്തിനു വേണ്ടി പണിയെടുത്ത് കഴിയുന്നവർ. ചെറുപ്പത്തിലെ സമപ്രായക്കാരായവരിൽ നിന്നും സഹോദരിമാരിൽ നിന്നും വ്യത്യസ്തമായി അസാധാരണ ധൈര്യശാലിയും തൻ്റെടിയുമായിരുന്നു ഫൂലൻ. തന്റെ പിതാവിന്റെ പേരിലുണ്ടായിരുന്ന ഭൂമി തട്ടിയെടുത്ത പിതൃസഹോദരനെതിരെ നടത്തിയ ചെറുത്തുനിൽപ്പും പ്രതിഷേധവും വീട്ടുകാരിൽ പക്ഷേ ഭയമുണ്ടാക്കിയിരുന്നു. തന്റെ പിതാവ് പോലും കാണിക്കാത്ത വീറും വാശിയും തന്റേടവും ആ കുഞ്ഞു കണ്ണുകളിൽ അന്നേ പ്രകടമായിരുന്നു. ഫൂലന്റെ സമുദായക്കാർ നോക്കാൻ പോലും ഭയപ്പെട്ടിരുന്ന ഠാക്കൂർമാരെ അവൾ ചോദ്യം ചെയ്തിരുന്നു. ഫൂലന്റെ അച്ഛന്റെ ജ്യേഷ്ഠ സഹോദരൻ ബിഹാരിലാലും അയാളുടെ മകൻ മയ്യാദീനും കൂടി ആധാരത്തിൽ കൃത്രിമം കാട്ടി അവരുടെ കുടുംബസ്വത്തൊക്കെ തട്ടിയെടുത്തിരുന്നു. അച്ഛനെ വഞ്ചിച്ച സ്വന്തം അമ്മാവനെ ഫൂലൻ നേരിട്ട് ചോദ്യം ചെയ്യുന്നത് തന്റെ 10-ാമത്തെ വയസ്സിലാണ്. അവളുടെ ഈ ഒരു പ്രവൃത്തി അന്ന് തന്റെ അമ്മാവന്റെ മകൻ മയ്യാദീനുമായുള്ള കയ്യാങ്കളിയിലാണ് ചെന്ന് അവസാനിക്കുന്നത്. ഒടുവിൽ മയ്യാദീൻ ഒരു ചുടു കട്ടയെടുത്ത് ഫൂലന്റെ തലക്കടിക്കുന്നു. അവൾ ബോധം കെട്ടു വീഴുന്നു. അതോടെ കുടുംബത്തിലും ഗ്രാമത്തിലും ഒരു പ്രശ്നക്കാരി എന്ന് മുദ്രകുത്തപ്പെട്ട ഫൂലനെ എത്രയും പെട്ടെന്ന് തന്നെ കെട്ടിച്ചു വിടാൻ വേണ്ട ചരടുവലികൾ ബന്ധുക്കൾ മുഖേന ഈ അമ്മാവൻ തന്നെ നടത്തുന്നു. അങ്ങനെ ഒടുവിൽ 1974 ഫൂലന്റെ 11-ാമത്തെ വയസ്സിൽ അവളുടെ നാലിരട്ടി പ്രായമുള്ള പുട്ടിലാൽ എന്ന ഒരു വിഭാര്യനുമായുള്ള അവളുടെ വിവാഹം നടക്കുന്നു. ആ ബാലവിവാഹമായിരുന്നു ഫൂലന്റെ ജീവിതത്തിൽ അവൾ കേൾക്കേണ്ടി വന്ന ആദ്യത്തെ പീഡനം. അവിടെ നിന്ന് തുടങ്ങുന്നു സമാനതകളില്ലാത്ത അതിജീവനത്തിന്റെയും അസാധാരണ പ്രതികാരത്തിന്റെയും കഥ. ശാരീരിക ഉപദ്രവത്തിന് പുറമെ നിരന്തരമായ പട്ടിണിയും അവർക്ക് അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ പീഡനം തീരെ സഹിക്കവയ്യാതെ ഫൂലൻ തന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തി. അതിനുശേഷം സോഷ്യൽ ഔട്ട്കാസ്റ്റായി അവർ ബ്രാൻഡ് ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. ഭൂമിയിൽ നിന്നുള്ള ആധാരം മാത്രമായിരുന്നു ജീവിതവൃത്തിക്കായി ഫൂലന്റെ കുടുംബത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അതും ഫൂലന്റെ അച്ഛന്റെ സഹോദരന്റെ മകനും അമ്മാവന്റെ മകനും പിടിച്ചടക്കിയതോടെ നിസ്സഹായമായ കുടുംബത്തെ സംരക്ഷിക്കാൻ ഒരു സ്ത്രീ എന്ന പരിമിതിക്കപ്പുറം നിന്നുകൊണ്ട് പോരാടിയെങ്കിലും ബന്ധുക്കളുടെ സ്വാധീനം ഫൂലനെ ജയിലിനുള്ളിലെത്തിച്ചു. ബന്ധുവിന്റെ വീട്ടിൽ മോഷണം നടത്തിയെന്ന കള്ളക്കേസിൽ കുടുക്കിയായിരുന്നു അത്. താൻ ഒരു നിരപരാധിയാണ് എന്ന ബോധ്യം ഉണ്ടായിരുന്നത് കൊണ്ടാകാം സ്റ്റേഷനിലേക്ക് ചെല്ലാൻ ഫൂലന് മടിയൊന്നും തോന്നിയില്ല. അപ്പോൾ താൻ ആ കയറി ചെല്ലുന്നത് ഒരു പുലിമടയിലേക്കാണെന്നും അവിടെ വെച്ച് താൻ നിർദാക്ഷിണ്യം പിച്ചി ചിന്തപ്പെടുമെന്നും ഫൂലന് യാതൊരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. സ്റ്റേഷനിൽ അപ്പോഴേക്കും ഫൂലനെതിരെ സാക്ഷി പറയാൻ മയ്യാദീൻ സർപ്പഞ്ച് അടക്കം നിരവധി പേർ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഒരേ സ്വരത്തിൽ പറഞ്ഞു, രാത്രി കൊള്ളക്കാരെയും നയിച്ചുകൊണ്ട് വന്ന് മയ്യാദീന്റെ വീട്ടിലെത്തി തീവെട്ടി കൊള്ള നടത്തിയത് ഫൂലൻ തന്നെയായിരുന്നു എന്ന്. പിന്നീട് അങ്ങോട്ട് ആ കുറ്റം സമ്മതിപ്പിക്കാൻ വേണ്ടിയുള്ള കൊടിയ മർദ്ദനമായിരുന്നു ഫൂലന്റെ നേർക്ക്. ലാത്തിക്കൊണ്ട് അവർ ഫൂലന്റെ പുറവും കണങ്കാലും കൈകാൽ വെള്ളകളും ഒക്കെ അടിച്ചു പൊളിച്ചു. ഒരുപാട് വേദന തിന്നേണ്ടി വന്നിട്ടും ചെയ്യാത്ത കുറ്റം സമ്മതിക്കാൻ ആദ്യമൊന്നും ഫൂലൻ തയ്യാറായില്ല. അവൾ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. അമ്മ വക്കീലിനെ വിളിക്കാൻ പോയിട്ടുണ്ടെന്ന അച്ഛന്റെ വാക്കിന്റെ ബലത്തിലായിരുന്നു അത്. പക്ഷേ ഒരു ദിവസം കഴിഞ്ഞിട്ടും ഫൂലൻ കുറ്റം സമ്മതിക്കാതിരുന്നത് പോലീസുകാരെ വല്ലാതെ ചൊടിപ്പിച്ചു. പോലീസിന്റെ പീഡനങ്ങൾ അതോടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയായിരുന്നു. അച്ഛന്റെ മുന്നിൽ വെച്ച് നടന്ന ആദ്യ സെറ്റ് മർദ്ദനത്തിന് ശേഷം അവർ ഫൂലനെ ഒറ്റയ്ക്ക് വേറെ ഒരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ മയ്യാദീന്റെ സഹോദരി ഭർത്താവായ പോലീസ് ഇൻസ്പെക്ടർ മൻസൂഖ് മറ്റേതോ സ്റ്റേഷനിൽ നിന്നും അയാൾ കൂട്ടിക്കൊണ്ടുവന്ന അപരിചിതരായിട്ടുള്ള കുറെ പോലീസുകാരോടൊപ്പം അവളെ കാത്തിരിപ്പുണ്ടായിരുന്നു. അയാൾ ഫൂലന്റെ നേർക്ക് ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് അവരോട് പറഞ്ഞു, ഇവൾ കൊള്ളക്കാരിയാണെന്ന് കരുതി നിങ്ങൾ ആരും പേടിക്കണ്ട. ഇവൾ ഒട്ടും അപകടകാരിയല്ല. നിങ്ങൾക്ക് ഇവളോട് എന്തൊക്കെ ചെയ്യാൻ തോന്നുന്നുവോ അതൊക്കെ ചെയ്തോളൂ. ഈ തേവിടിച്ച് എന്തായാലും അതേ പറ്റിയൊന്നും പുറത്താരോടും പറയും എന്നുള്ള പേടി വേണ്ട. ആ പറഞ്ഞത് ശരിയായിരുന്നു എന്ന് തന്റെ ആത്മകഥയിലും ഫൂലൻ സമ്മതിക്കുന്നുണ്ട്.
ആ മുറിയിൽ അടുത്ത 3 ദിവസം നടന്നതൊന്നും ആരോടും താൻ പറഞ്ഞിരുന്നില്ലെന്നും ആ കാര്യങ്ങൾ പിന്നീടൊന്നും ഓർക്കാൻ പോലും ലജ്ജ തോന്നിയിരുന്നു എന്ന് ഫൂലൻ തന്റെ ആത്മകഥയിൽ പറയുന്നു. ആ മുറിയിലെ 3 ദിവസത്തെ നിരന്തര പീഡനത്തിന് ശേഷം ഫൂലനെ അവർ തിരികെ അച്ഛന്റെ സെല്ലിലേക്ക് കൊണ്ടുവിട്ടു. അവിടെ വെച്ച് സ്വന്തം അച്ഛന്റെ മുന്നിൽ ഫൂലനെ അവർ ഉടുതുണി ഇല്ലാതെ നിർത്തി. നാണക്കേട് കൊണ്ട് ഫൂലന്റെ അച്ഛൻ ആകെ ചൂളിപ്പോയി. കണ്ണുകൾ ഇറുക്കിപ്പൂട്ടി അയാൾ തിരിഞ്ഞു നിന്നു. അങ്ങനെ സ്വന്തം അച്ഛന്റെ മുന്നിൽ പരിപൂർണ നഗ്നയാക്കി നിർത്തിയ ശേഷം ആ പോലീസുകാർ വീണ്ടും ഫൂലനോട് ആ പഴയ ചോദ്യം ആവർത്തിക്കുകയായിരുന്നു. പറ, നീയല്ലേ മയ്യാദിന്റെ വീട്ടിൽ കൊള്ളക്കാരെയും കൊണ്ടു ചെന്നത്? ഇത്തവണ പക്ഷേ അവർ കേൾക്കാൻ ആഗ്രഹിച്ച ഉത്തരം പറയാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ഫൂലൻ എത്തിക്കഴിഞ്ഞിരുന്നു. അവൾ ആ പോലീസുകാർ പറഞ്ഞതെല്ലാം തലകുലുക്കി സമ്മതിച്ചു. അതായിരുന്നു ഫൂലന്റെ ജീവിതത്തിലെ 2-ാമത്തെ പീഡനം. കാര്യങ്ങൾ അവിടം കൊണ്ട് തീർന്നില്ല. മയ്യാദീൻ പണം കൊടുത്ത് ഏർപ്പാടാക്കിയ ബാബു സിംഗ് ഗുജ്ജർ എന്ന കുപ്രസിദ്ധനായ ചമ്പൽ കൊള്ളക്കാരന്റെ സംഘം അന്നു രാത്രി തന്നെ ഗോർഹാക്കപൂർവ ഗ്രാമത്തിലെത്തി ഫൂലനെ തട്ടിക്കൊണ്ടുപോകുന്നു. അങ്ങനെ ഫൂലനെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം അവരെ ഈ ബാബു സിംഗ് ഗുജ്ജർ എന്ന കൊള്ളക്കാരൻ തുടർച്ചയായി 2-3 ദിവസത്തോളം അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു. പീഡന പരമ്പരയുടെ 3-ാം ദിവസം അത് കണ്ടു നിൽക്കാൻ കഴിയാതെ ഗുജ്ജറിന്റെ സംഘത്തിൽ തന്നെയുള്ള വിക്രം മല്ല തന്റെ നേതാവിനെ വെടിവെച്ചു കൊന്നു. ഒപ്പം ഫൂലൻ തന്റെ പെണ്ണാണെന്ന പ്രഖ്യാപനവും നടത്തി വിക്രം. തന്നെ രക്ഷിച്ച വിക്രമിനോട് ജീവിതത്തിൽ ആദ്യമായി ഫൂലന് പ്രണയം തോന്നി. വിക്രമിന് ഭാര്യയും കുട്ടിയും ഉണ്ടായിരുന്നിട്ടും വിക്രം മരിക്കും വരെ ഫൂലൻ അയാളോടുള്ള പ്രണയം മനസ്സിൽ സൂക്ഷിച്ചു. ഒരിക്കൽ വിക്രം തന്റെ ഗ്രാമത്തിലേക്ക് ഫൂലനെ കൊണ്ടുപോയി. അവിടെയുള്ള ചെറിയ ദുർഗാക്ഷേത്രത്തിൽ തൊഴുത് തലയിൽ ചുവന്ന റിബൺ കെട്ടിക്കൊടുത്തിട്ട് ഗ്രാമീണരോടായി പറഞ്ഞു, ഇവൾ നിങ്ങളുടെ രക്ഷകയാണ്, ഈ ഗ്രാമത്തിന്റെ ദേവി, ഫൂലൻ ദേവി. പിൻകാലത്ത് ഓരോ കൊള്ള കഴിയുമ്പോഴും ഗ്രാമത്തിലെ ദുർഗാദേവിയുടെ മുന്നിൽ വന്ന് അവർ പ്രാർത്ഥിക്കുമായിരുന്നു. ഫൂലന്റെ ഓരോ ചെയ്തികൾക്കും കൃത്യമായ കാരണങ്ങളുണ്ടായിരുന്നു. ഒരുപക്ഷെ നിയമത്തിന്റെ ത്രാസിൽ പരാജയപ്പെട്ടു പോകാമെങ്കിലും നീതിയുടെ തട്ടിൽ അത് അവർക്കൊപ്പമായിരുന്നു. പിന്നീട് ചമ്പൽ കൊള്ളക്കാരുടെ കൂടെയായി ഫൂലന്റെ ജീവിതം. രാജാവിനെ പോലെ കൊള്ളക്കാർ ബഹുമാനിക്കുന്ന തലവന്റെ ഭാര്യ. സവർണനായ ബാബു ഗുജറിനെ കൊന്ന് ഒരു അവർണനായ വിക്രം മല്ല കൊള്ളസംഘം ഭരിക്കുന്നത് അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന സവർണർക്ക് രുചിച്ചില്ല. ബ്രാഹ്മണർക്ക് തൊട്ടു താഴെ സ്ഥാനമുള്ള ഠാക്കൂർമാരെ വിക്രം മല്ല ഭരിക്കുന്നത് സഹിക്കാൻ കഴിയാതെ ചതിയിൽ അയാളെയും കൊലപ്പെടുത്തി. അതുവരെ ഫൂലൻ ദേവിയെ ഒരാൾക്കും വിട്ടുകൊടുക്കാതെ ചേർത്ത് പിടിച്ചു കൊണ്ടു നടന്നിരുന്ന ആൾ, അവളുടെ മെന്റർ, സംരക്ഷണ കവചം അതോടെ ഇല്ലാതായി. അന്ന് വൈകുന്നേരത്തോടെ ശ്രീറാം, ലല്ലാറാം എന്നിവരൊക്കെ കൂടി തങ്ങളുടെ കയ്യിൽ കിട്ടിയ ഇരയായ ഫൂലൻ ദേവിയെ ഠാക്കൂർമാർക്ക് ഭൂരിപക്ഷമുള്ള ബഹ്മായി എന്ന ഗ്രാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഈ സംഭവം നടക്കുമ്പോൾ ഫൂലന് പ്രായം വെറും 17 വയസ്സ് മാത്രം. 3 ആഴ്ചയോളം ഫൂലനെ അവർ അവിടെ വെച്ച് തുടർച്ചയായ ബലാത്സംഗത്തിനും കൊടിയ മർദ്ദനങ്ങൾക്കും വിധേയയാക്കി. പരിപൂർണ നഗ്നയാക്കിയ ശേഷം ഫൂലനെ കൊണ്ട് ആ ഗ്രാമത്തിലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. പ്രതികാര നിർവഹണത്തിന് 17 മാസം കാത്തു നിൽക്കേണ്ടി വന്നു ഫൂലൻ ദേവിക്ക്. അതിനിടെ ആയോധന കലയിൽ പ്രാവീണ്യമുള്ള കുറച്ചു പേരെ കൂടി ചേർത്ത് അവൾ സംഘം ശക്തമാക്കി. കുഗ്രാമത്തിലെ പെൺകുട്ടിയിൽ നിന്ന് പ്രതികാര ദുർഗയായി അവൾ ഉയർന്നു. അവളുടെ പ്രതികാരാഗ്നി താമസിയാതെ തങ്ങളെയും ചുട്ടുചാമ്പലാക്കുമെന്ന് അവളെ ഉപദ്രവിച്ചവർ കരുതിയിരുന്നില്ല. പിന്നീട് രാജ്യം കണ്ടത് ചമ്പൽ കാടുകൾ അടക്കി ഭരിച്ച 21 കൊലപാതകം ഉൾപ്പെടെ 48 ക്രിമിനൽ കേസിന് സർക്കാർ 10 ലക്ഷം രൂപ തലക്കി വിലയിട്ട കൊള്ളക്കാരിയെയാണ്. 1981 ഫെബ്രുവരി 14 പച്ച മിലിറ്ററി ജാക്കറ്റും പാൻറും ധരിച്ച് കയ്യിൽ നിറത്തോക്കും നെഞ്ചിനു കുറുകെ പിണഞ്ഞു കിടക്കുന്ന ബുള്ളറ്റ് മാലകളും പിന്നിൽ ആയുധധാരികളായ 20 യുവാക്കളുമായി കുതിരപ്പുറത്ത് പാഞ്ഞെത്തി. അവളുടെ നിർദ്ദേശപ്രകാരം ആ സംഘം 3 പിരിഞ്ഞ് നദി കടന്ന് ഗ്രാമത്തിലേക്ക് നീങ്ങി. ഗ്രാമത്തിൽ നിന്ന് വെടിയൊച്ചയും നിലവിളിയും ഉയർന്നു. തന്നെ പിച്ച് ചീന്തിയവർക്ക് വെടിയുണ്ടകൾ കൊണ്ട് മറുപടി നൽകിയ ശേഷം അവൾ വീണ്ടും കാട്ടിലേക്ക് കയറി. ഗ്രാമത്തിന്റെ സ്വച്ഛതയെയും നിശബ്ദതയെയും തകർത്ത് നിരവധി വെടിയൊച്ചകൾ ഉയർന്നു. ഗ്രാമത്തിലെ ശിവക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ച് പുറത്തു വന്ന ഫൂലൻ പഴക്കവും തഴക്കവും വന്ന കൊള്ളക്കാരിയെ പോലെ ഒരു മെഗാഫോൺ പുറത്തെടുത്ത് അലറി, ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ജീവനിൽ പേടിയുണ്ടെങ്കിൽ കയ്യിലുള്ള പൈസയും സ്വർണവും വെള്ളിയും ഞങ്ങൾക്ക് കൈമാറുക. എന്നെ കൂട്ടബലാത്സംഗം ചെയ്ത ദുഷ്ടന്മാരെയും ഞങ്ങൾക്ക് കൈമാറുക. ഇത് ചെയ്യുന്നില്ലെങ്കിൽ മറുപടി വെടിയുണ്ടകൾ കൊണ്ടായിരിക്കും. പറയുന്നത് ഫൂലൻ ദേവി, ജയ് ദുർഗാമാത. ഉത്തർപ്രദേശിലെ ബഹ്മായി എന്ന ഉയർന്ന ജാതിയിൽപ്പെട്ട 21 പേരെ ഒരുമിച്ച് വെടിവെച്ച് കൊന്നതോടെ ഫൂലൻ കുപ്രസിദ്ധിയുടെ ഉയരങ്ങളിലെത്തി. ഉയർന്ന ജാതിയിൽപ്പെട്ട സമ്പന്നരിൽ നിന്നും പണം കൊള്ളയടിക്കുക, പിന്നീട് താഴ്ന്ന ജാതിയിൽപ്പെട്ട പാവങ്ങൾക്ക് അത് വിതരണം ചെയ്യുക.
ഇതിലൂടെ സാധാരണക്കാർക്കിടയിൽ ഫൂലൻ പെട്ടെന്ന് പ്രിയങ്കരിയായി. ഈ സംഭവത്തിൽ അക്കാലത്തെ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി നേരിട്ട് ഇടപെടാൻ തീരുമാനിച്ചു. ഇന്ത്യൻ ഭരണകൂടം പുതിയ വഴി തേടി. ഫൂലന് മാപ്പ് കൊടുക്കാൻ തയ്യാറാണെന്ന് ഇന്ത്യൻ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. വെറും 8 വർഷത്തെ തടവ് ശിക്ഷ മാത്രം. ഫൂലൻ വ്യവസ്ഥകൾ അംഗീകരിച്ചു. 1983 ഫെബ്രുവരി മാസത്തിലെ ഒരു ദിവസം ഭിണ്ട് ജില്ലാ പോലീസ് സൂപ്രണ്ട് രാജേന്ദ്ര ചതുർവേദിയും അർജുൻ സിംഗും ഉയർന്ന ഉദ്യോഗസ്ഥരും പിന്നെ 15,000 വരുന്ന ആരാധക വൃന്ദവും ഒരു മൈതാനത്ത് കാത്തുനിന്നു. തൂക്കിക്കൊല്ലില്ലെന്ന മധ്യപ്രദേശ് സർക്കാരിന്റെ ഉറപ്പിനെ തുടർന്ന് 1983 ഫൂലൻ ആയുധം വെച്ച് കീഴടങ്ങിയത്. ശിക്ഷാ കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഫൂലൻ സമാജ്വാദി പാർട്ടിയിൽ അംഗമായി. 1996 ഫൂലൻ ദേവി മിർസാപൂരിൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് 1999 നടന്ന തെരഞ്ഞെടുപ്പിൽ അവർ വീണ്ടും ലോക്സഭയിലെത്തി. തൊഴിൽ ക്ഷേമ സമിതിയിൽ അംഗവുമായിരുന്നു ഫൂലൻ. MP ആയതിനു ശേഷം ജനസേവന പ്രവർത്തനങ്ങളിൽ മുഴുകി പുതിയൊരു ജീവിതത്തിന്റെ താളം വീണ്ടെടുക്കുകയായിരുന്നു ഫൂലൻ. MP ആയതിനു ശേഷം അവർക്ക് എല്ലാവരും മിത്രങ്ങളായിരുന്നു. കൊള്ളക്കാരി എന്നതിലുപരിയായി ഗ്രാമീണർക്ക് പ്രിയപ്പെട്ട ഭാഗ്യയായിരുന്നു ഫൂലൻ ദേവി. ഭാഗ്യ എന്ന് വെച്ചാൽ വിപ്ലവകാരി എന്നാണ് അർത്ഥം. ആ സ്നേഹം വോട്ടായപ്പോൾ 1991 1996 UPയിലെ മിർസാപൂർ MP ആയി ഫൂലൻ തിരഞ്ഞെടുക്കപ്പെട്ടു. MP ആയിരിക്കെ 2001 ജൂലൈ 25 ഷേർ സിംഗ് റാണയുടെ വെടിയേറ്റ് വീഴുമ്പോൾ അവസാനിച്ചത് വെറുമൊരു കൊള്ളക്കാരിയുടെ ജീവിതമായിരുന്നില്ല. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ ജാതിയുടെ പേരിൽ പീഡനവും അതിക്രമവും നേരിടുന്ന അടിസ്ഥാന ജനതയുടെ ദുർഗാദേവിയുടെ പതനം കൂടിയായിരുന്നു. ബഹ്മായിയിൽ ഫൂലൻ നടത്തിയ കൂട്ടക്കൊലയുടെ പ്രതികാരമായിരുന്നു ഷേർ സിംഗ് നടത്തിയത്. അന്ന് കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഷേർ സിംഗിന്റെ ആൾക്കാരും ഉണ്ടായിരുന്നു. വർഷങ്ങളോളം കാത്തിരുന്ന അയാൾ ഡൽഹിയിൽ ഫൂലന്റെ ഔദ്യോഗിക വസതിയുടെ ഗേറ്റിൽ വെച്ചാണ് വെടിവെച്ചതും അവർ കൊല്ലപ്പെട്ടതും. ഫൂലൻ ദേവിയുടെ ജീവിതത്തെ ആസ്പദമാക്കി പ്രശസ്ത ഇന്ത്യൻ സംവിധായകൻ ശേഖർ കപൂർ കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് ബാൻഡിഡ് ക്വീൻ. 1994 പുറത്തിറങ്ങിയ ചിത്രത്തിന് പ്രചോദനമായത് മാലാസൻ രചിച്ച ദ ട്രൂ സ്റ്റോറി ഓഫ് ഫൂലൻ ദേവി എന്ന പുസ്തകമാണ്. ഫൂലൻ ദേവിയായി അഭിനയിച്ച നടി സീമ ബിശ്വാസിന്റെ കരിയറിൽ ഏറെ പ്രശംസ നേടിക്കൊടുത്ത വേഷങ്ങളിൽ ഒന്നായിരുന്നു അത്. 1994 കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ ഉൾപ്പെടെ ചിത്രം പ്രദർശിപ്പിക്കപ്പെടുകയും നിരൂപക പ്രശംസ നേടുകയും ചെയ്തു. ആ വർഷത്തെ മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള ഓസ്കാർ പുരസ്കാരത്തിന് ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രവും മറ്റൊന്നല്ല. എന്നാൽ ചിത്രത്തിലെ ചില ഭാഗങ്ങളിൽ തന്റെ ജീവിതത്തെ തെറ്റായി ചിത്രീകരിച്ചു എന്ന് ആരോപിച്ച് ഫൂലൻ ദേവി രംഗത്ത് വന്നതോടെ വലിയൊരു വിവാദത്തിന് തുടക്കമായി. സിനിമ നിരോധിച്ചില്ലെങ്കിൽ തിയേറ്ററിന് മുന്നിൽ തീ കൊളുത്തി മരിക്കുമെന്ന് അവർ ഭീഷണി മുഴക്കി. ഇതോടെ സിനിമയുടെ ഭാവി എന്ത് എന്ന ചോദ്യം ഉയർന്നു. സിനിമയിൽ ബലാത്സംഗ സീനുകൾ ചിത്രീകരിക്കുന്നതിന് മുൻപ് ഫൂലൻ ദേവിയുടെ അനുമതി നേടാതിരുന്നതിനെ അരുന്ധതി റോയ് ഉൾപ്പെടെയുള്ളവർ എതിർത്തു. ദാരിദ്ര്യത്തിൽ പിറന്ന അവർണജാതിയിൽപ്പെട്ട പെൺകുട്ടി, നിഷ്കളങ്കയും നിരാലംബയുമായ അവളെ രാജ്യത്തെ വിറപ്പിച്ച കൊള്ളക്കാരിയാക്കി മാറ്റിയതാരെന്ന് പറയുകയാണ് ഞാൻ ഫൂലൻ ദേവി എന്ന പുസ്തകം. ചമ്പൽ കാടുകളിൽ തേരോട്ടം നടത്തിയ ഫൂലൻ ദേവിയുടെ ജീവിതം അവരുടെ തന്നെ വാക്കുകളിൽ അനുഭവിച്ചറിയാനാകും. സമൂഹത്തിന്റെയും വ്യവസ്ഥിതിയുടെയും ക്രൂരതകളിൽ ചവിട്ടി അരയ്ക്കപ്പെട്ട ജീവിതം പ്രതികാരത്തിന്റെ ദുർഗാരൂപം പൂണ്ടതെങ്ങനെയെന്ന് ഫൂലൻ ദേവി പറയുന്നു. ജീവിതത്തിലെ പ്രതികൂല സാഹചര്യത്തിൽ അടിപതറി പലതവണ വീണിട്ടും വീണിടത്ത് കിടന്ന് ഏങ്ങലടിച്ച് കരയാതെ എഴുന്നേറ്റ് നടക്കാൻ ശ്രമിച്ച ജീവിതത്തിന്റെ ഓട്ടത്തിൽ മറ്റാരേക്കാളും മുന്നിലെത്തിയ നല്ല ഉഷിരുള്ള ഒരു സ്ത്രീയായിരുന്നു എന്തുകൊണ്ടും ഫൂലൻ ദേവി.